ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ലൊരു അടിപൊളി ഇൻഡിക്കേറ്റർ എങ്ങനെ നമ്മുടെ സ്കൂട്ടറിൽ ഫിക്സ് ചെയ്യാമെന്നാണ്. ആഡംബര വാഹനങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ റണ്ണിംഗ് ആയിട്ട് ഓടുന്ന നല്ല അടിപൊളി ഇൻഡിക്കേറ്ററാണ് നമ്മളിന്ന് നമ്മുടെ സ്കൂട്ടറിൽ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്കിത് ഫോർ ഇൻഡിക്കേറ്റർ ആക്കാൻ വേണ്ടിയിട്ട് 3 ആമ്പിയറിൻ്റെ 2 ഡയോഡുകൾ അതുപോലെ ഒരു വയറിൻ്റെ ഫീസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഷോൾഡർ ചെയ്ത് കൊടുക്കാം. ഈ ഡയോഡിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനിയിത് നമുക്ക് നേരെ വണ്ടിയിൽ ഫിക്സ് ചെയ്യാം. ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഞാനിവിടെ ഹൈ ലോ ബീം സ്വിച്ചിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഡയഗ്രാം ഞാനിവിടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് വെള്ളം കിടക്കാത്ത രീതിയിൽ ഇൻസുലേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലെ ബോഡി അഴിച്ചിട്ട് ഇതിലെ ഫ്ലാഷർ നമുക്ക് ഊരി ഒഴിവാക്കാം. ഊരിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻഡിക്കേറ്ററിൻ്റെ 2 വയറ് ഡിസ്കണക്ട് ചെയ്യാൻ മറക്കരുത്. അല്ലാതെ വലിച്ചു കഴിഞ്ഞാൽ ആ വയറ് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഫ്ലാഷർ, ഇത് നമുക്ക് ഇതിന് റിമൂവ് ചെയ്ത് കളയാം. ഇനി നമുക്കൊരു ചെമ്പ് കമ്പി ഉപയോഗിച്ചിട്ട് ഈ ഫ്ലാഷറിൻ്റെ കണക്ഷൻ ഒന്ന് ഷോർട്ടാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ 4 ഇൻഡിക്കേറ്ററുകളും നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഇൻഡിക്കേറ്ററൊക്കെ ഇവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഫ്ലോയിങ് LED ആണ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പഠിച്ചതാണ്. ഇത് ഏകദേശം 450 രൂപയാണ് എനിക്ക് ചിലവായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൽ മൊത്തം 4 പീസാണ് വരുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ പാനൽ മാത്രം മതി, അതായത് ബോർഡ്, ഇതിൻ്റെ LED ബോർഡ് മാത്രം മതി. ഈ കേസ് നമ്മൾ ഒഴിവാക്കാൻ പോവാണ്. ഇതുപോലെ നമുക്ക് ഈ 4 എണ്ണം ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ 4 എണ്ണം എടുത്തു കഴിഞ്ഞു. ഇനി ഇതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇത് വല്ല മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ അയച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്റർ എടുത്തിട്ട് ഇതിവിടെ അയച്ചു കൊടുക്കണം. നമുക്ക് ഈ ഗ്ലാസ് ആണ് വേണ്ടത്, ഈ ഗ്ലാസിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ബൾബ് ഊരി കൊടുക്കാം. ഇനി ഇവിടെ ഒരു സ്ക്രൂ ഇതുണ്ട്, ഇത് നമുക്ക് അയച്ചിട്ട് ഇവിടെ എടുത്തു കൊടുക്കാം. നല്ല ഹാർഡായിട്ടാണ് ഇത് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്, ഭയങ്കര സ്റ്റിക്കിയാണ്. ഇത് ഇതുപോലെ ഇനി നമുക്ക് ഇത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് രണ്ടും അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ ഗ്ലാസും ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇത് നാലിലും പെയിൻറ് ചെയ്യണം. അതിൻ്റെ ഉൾഭാഗത്താണ് പെയിൻറ് ചെയ്യണത്. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്തുള്ള ഇൻഡിക്കേറ്റർ നമ്മൾ സിൽവറും അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ ബ്ലാക്ക് കളറും ആണ് കൊടുക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് മാസ്കിൻ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാത്തിലും ഇത് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മുടെ എൽ ഇ ഡിയുടെ ആ ഒരു സൈസിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്ത് ബാക്കിയുള്ള ഭാഗങ്ങൾ ഒഴിവാക്കി കളയാം. ഇപ്പോൾ നമ്മൾ ഇതിലെല്ലാത്തിലും മാസ്കിൻ ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞു. ഇത് എൽ ഇ ഡിക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ പെയിൻറ് ചെയ്യാം. ഇനി എൽ ഇ ഡീസൊക്കെ നമുക്ക് ഫ്രണ്ടിലെ പിന്നിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ രണ്ട് എൽ ഇ ഡിസ് ഇതേപോലെ ചെയ്തു. ഇനി ബാക്കിലേക്കുള്ളത് ചെയ്യണം. ബാക്കിൽ ക്ലിപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ബൾബിൽ തന്നെ ചെയ്യുന്നത്. ഈ ബൾബ് പൊട്ടിച്ച് ഗ്ലാസ് പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് ഇതിൽ ഷോൾഡർ ചെയ്ത് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടും ബൾബും പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒഴിവാക്കി. ഇനി നമുക്ക് ഈ രണ്ട് ബാക്കിലെ എൽ ഇ ഡികൾ ഇതിൽ ഷോൾഡർ ചെയ്ത് പിടിക്കുക. അങ്ങനെ നമ്മുടെ ബാക്കിലെ രണ്ട് എൽ ഇ ഡിസും നമ്മൾ ഷോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ച മാസ്കിൻ ടാപ്പ് റിമൂവ് ചെയ്യാം. ഇനി ഈ ഭാഗത്താണ് നമ്മുടെ എൽ ഇ ഡി ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിനു മുമ്പായി മോട്ടർ വൈൻഡിങ് ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്ന പി വി സി ഷീറ്റ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന എൽ ഇ ഡി ഡയറക്റ്റായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഈ പി വി സി ഷീറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. തൂക്കത്തിനാണ് ഇതിൻ്റെ റേറ്റ്. കുറഞ്ഞ റേറ്റിന് നമുക്ക് ഇത്ര ചെറിയ പീസ് ആയതുകൊണ്ട് കുറഞ്ഞ റേറ്റിന് കിട്ടും. ഇത് നമുക്ക് സിലിക്കൺ ഉപയോഗിച്ച് ആദ്യം ഈ ഷീറ്റ് ഒട്ടിക്കാം, ശേഷം നമുക്ക് എൽ ഇ ഡി ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൽ എൽ ഇ ഡി ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. തൽക്കാലത്തിന് നമ്മൾ ഇതിലൊരു മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സിലിക്കോൺ ഇടാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്തത്. നമ്മളാദ്യം കഴിച്ചു വെച്ച ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഇത് ഈ ഗ്ലാസ് വെച്ച് കൊടുക്കും. ഇപ്പം നമ്മുടെ വർക്കൊക്കെ ഏകദേശം പൂർത്തിയായി. ഇനി ഇതിൽ ഞാൻ രണ്ട് അഡീഷണൽ ബൾബ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ വർക്കിംഗ് കറക്റ്റാകാൻ വേണ്ടിയിട്ട് ഇതിൽ രണ്ട് ബൾബ് ആഡ് ചെയ്യേണ്ടി വന്നു.
ഇതിൻ്റെ ബൾബ് നമ്മൾ ഇവിടെ ഷോൾഡർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് വണ്ടിയിൽ ഫിക്സ് ചെയ്യാം. ശേഷം ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ബാക്ക് സൈഡാണ് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റിലും ചെയ്തിട്ടുണ്ട്. ഇതേ ഡിസൈനിൻ്റെ ഒരു പൂർണ്ണത എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ഇൻഡിക്കേറ്ററും ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററിൽ നമ്മൾ വെച്ചിട്ടുള്ള ആ ബൾബ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് പെയിൻറ്റിൽ മുക്കിയിട്ടുണ്ട്. കൂടാതെ ഇൻസ്റ്റൻ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ ഒരു ചെറിയ ഡിസൈനും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.